ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക് ടു ഐഡിയ ബാഗ് IB. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ചിക്കൻ കറി റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഉരുളി നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കടുക് ഇടുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി എല്ലാം ശരിയായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പില ചേർക്കുകയാണ്. അപ്പം ഈ എണ്ണയുടെ കളർ ഇങ്ങനെ മാറിയതിന് കാരണം നമ്മൾ ഈ എണ്ണ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയായിരുന്നു. നമ്മളിതിനകത്തേക്ക് കടുകൊക്കെ പൊട്ടി കറിവേപ്പില ആയി കഴിഞ്ഞപ്പോഴത്തേക്കും 2 കുടം വെളുത്തുള്ളി, 100 ഗ്രാം ഇഞ്ചി, 6 പച്ചമുളകും അതുപോലെ ഒരു 10-15ഓളം ചുവന്നുള്ളി നടുവേ മുറിച്ചതും കൂടി ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മളൊരു 5 സവോള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും മുളകും പുളിയും ഒക്കെ ഓരോരുത്തരുടെ ആ ഓരോ പാകത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിപ്പം ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് മസാലയൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്തിട്ടാണ് വറുത്തത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡക്ക് കറിയുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു തക്കാളി അരച്ചത് ചേർക്കുകയാണ്. തക്കാളിയും കൂടി അരച്ച് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് കുറച്ചുകൂടി ഒന്ന് വഴറ്റിയിട്ട് ഇതിനകത്തേക്ക് മസാല ചേർക്കാം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടി നമ്മൾ ചേർക്കുന്നത് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. അത് നമ്മൾ ചേർക്കുന്നത് ഈ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയ്ക്കകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ചിക്കൻ ഇതിനകത്തേക്ക് ഇടാനായിട്ട്. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനിലേക്ക് ഈ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരുപാട് ഇളക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോവുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നമ്മളിപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്താലും കുഴപ്പമുണ്ടാവില്ല. നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ തന്നെ വെക്കണം. ചെറു തീയിൽ വെച്ചാൽ മതിയാകും. കാരണം ഈ മസാല നന്നായിട്ട് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വേണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ 3 പാലാണ് ഒഴിക്കുന്നത്. 3 പാൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകിയിട്ട് വേണം 2 പാൽ ഒഴിക്കാനായിട്ട്. ഇപ്പോൾ 2 പാൽ ചേർക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് കുറച്ച് അതേപടി വെക്കണം. എന്നിട്ട് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് അതിനകത്ത് കിടന്ന് കഷ്ണമൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ചാറൊന്ന് ഏകദേശം ഒന്ന് കുറുകി വരുമ്പോൾ മാത്രം 1 പാൽ ചേർത്താൽ മതി. നമ്മളിപ്പോൾ ശരിക്കും ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നീർദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മൾ 1 പാൽ ചേർക്കുകയാണ്. ഈ 1 പാൽ ചേർത്തിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇതൊരു കുറച്ച് നേരം നമ്മൾ ഇളക്കുന്നതിന് മുന്നേ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമ്മളൊരു കുറച്ച് നേരം അതിരുന്ന് സെറ്റായിട്ട് വേണം കഴിക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓൾറെഡി റെഡിയാണ്. ഇനി ഈ വീഡിയോ എൻ്റെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ എൻ്റെ എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്.